ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തബൂക്കിൽ നിന്നും സനയ്ക്ക് പോകുന്ന വഴിക്ക്, അതായത് സൗദി അറേബ്യയിലെ തബൂക്ക് എന്ന സ്ഥലത്തു നിന്നും സനയിലേക്ക് പോകുന്ന വഴിക്ക് ഏകദേശം ഒരു 25 കിലോമീറ്റർ നാം മുമ്പോട്ട് വരുമ്പോൾ ഉള്ള ഒരു ബേഡ്സ് പാർക്കാണ്. ഇവിടെ ബേഡ്സ് മാത്രമല്ല, മ്യൂസിയം ഉണ്ട്. അവിടെ ഇവിടുത്തെ അറബ് രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന പല പുരാതന ഉപകരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ ഇവിടെ ഹോഴ്സ് റൈഡിംഗ് ഉണ്ട്. അതുപോലെ ഒരു സൗദി അറേബ്യയുടെ സംസ്കാരം ഏറെക്കുറെ നമുക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു മ്യൂസിയം പോലെ ഏകദേശം എല്ലാവിധ സാഹചര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു പാർക്കാണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് പോയിട്ട് എന്തൊക്കെയാണുള്ളത് നമുക്ക് വിശദമായിട്ട് കാണാം. ഓക്കെ, നമ്മളൊരു മ്യൂസിയത്തിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇത് കുതിരയ്ക്ക് ഇടുന്ന ഒരു കോപ്പാണ്. അതുപോലെ ഇവിടെ നമുക്ക് പലതരത്തിലുള്ള പാത്രങ്ങൾ, ഈ അറബ് രാജ്യങ്ങളിലൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തരത്തിലുള്ള പാത്രങ്ങൾ, അതുപോലെ പഴയ കട്ടിത്രാസ്, ഇങ്ങനെയുള്ള ഗൃഹോപകരണ വസ്തുക്കളൊക്കെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ തിളച്ച ചായ ഊറ്റി കുടിക്കുന്ന ഫ്ലാസ്ക് പോലെയുള്ള പുരാവസ്തുക്കളൊക്കെ നമുക്കിവിടെ, അതിൻ്റെയൊക്കെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. അതുപോലെ നമ്മുടെ ഈ പുതിയ തലമുറ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഫോണുകൾ, പിന്നെ 100 റിയാലിൻ്റെ കോയിന്, അങ്ങനെ കോയിനുകളുടെയൊക്കെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിലവിലുള്ള കറൻസികളുടെ ഒരു വൻ ശേഖരം തന്നെ ഇവരിവിടെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുത്തൻ എക്സ്പീരിയൻസ് ആയിരിക്കും. ഇന്ത്യൻ രൂപയും സൗദിയിലെ റിയാലും ഒക്കെ മാത്രം കണ്ടു വളർന്നിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വിവിധ രാജ്യങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന വിവിധ കറൻസി നോട്ടുകൾ പരിചയപ്പെടാനുള്ളൊരു അവസരമാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ റുപ്യായ 10 രൂപയും ഇവിടെ ഈ ഒരു ശേഖരത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഏറെ അഭിമാനിക്കാവുന്ന, ഒരു ഇന്ത്യക്കാരന് ഏറെ അഭിമാനിക്കാവുന്ന ഒരു സാഹചര്യമാണിത്. നിലവിൽ ഓരോ രാജ്യങ്ങളിൽ ഉപയോഗിച്ച് വരുന്ന കറൻസികളുമുണ്ട്. അതുപോലെ പല രാജ്യങ്ങളിലും നിർത്തലാക്കിയിട്ടുള്ള പുരാതനമായ കറൻസികളും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പഴയ ക്യാമറകൾ, ഇങ്ങനത്തെ ക്യാമറകളൊക്കെ ഒരു പക്ഷേ നമുക്ക് കാണുവാൻ മറ്റൊരിടത്തും കാണുവാൻ സാധിക്കാത്തത് അസാധ്യമായിരിക്കും. അതുപോലെ ഗ്രാമഫോണ്, നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലെ മ്യൂസിയങ്ങളിലൊക്കെ ഉള്ള ഒന്നാണ് ഗ്രാമഫോൺ. അതുപോലെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണ്, അതുപോലെയുള്ള ടൈപ്പ് റൈറ്റർ, അതുപോലെയുള്ള മ്യൂസിക്കൽ സിസ്റ്റംസ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇതൊക്കെ പഴയ ടൈപ്പ് കാറിലൊക്കെ നമുക്കിവിടെ തന്നെ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ കോയിൻ ബോക്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ചകിരി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ചെരുപ്പ്, പഴയ TV-കൾ, നമുക്ക് ഒരു ഗ്രാമഫോൺ, ചെറിയ ഗ്രാമഫോണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു തോക്കുകളുടെ ഒരു 10ഓളം വരുന്ന തോക്കുകളുടെ ശേഖരമുണ്ട്. അതിൻ്റെ വിവിധ തരം ബുള്ളറ്റുകൾ, അതിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബുള്ളറ്റ്, അതുപോലെ റിവോൾവർ, അതുപോലെ രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തരത്തിലുള്ള വാളുകൾ, തോക്കുകളൊക്കെ നല്ല നാടൻ തോക്കുകൾ, ആദ്യകാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള നാടൻ തോക്കുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ആമയുടെയും അതുപോലെ പാമ്പിൻ്റെ, പിന്നെ തെരണ്ടി എന്ന് പറയുന്ന ഒരു ഇനം മത്സ്യത്തിൻ്റെ ഒക്കെ തോല് ഇവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കിവിടെ ഒരു പരുന്ത് ഗരുഡനെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പാല് കുടിക്കുന്ന ഒരു ചെമ്മരിയാട്, ഒരു ആടും അതിൻ്റെ കുട്ടിയും അതിൻ്റെ തോല് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതുപോലെ ഈ കാണുന്നത് ഒരു ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ പുരാതന കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു ശിലായുഗത്തെയും അവിടുത്തെ സംസ്കാരത്തെയും മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള ചിത്രരചനകളും കൊത്തുപണികളൊക്കെ കല്ലുകളിലുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതൊക്കെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് ഉപകാരപ്രദമാണ്. അതുപോലെ ആദ്യ കാലഘട്ടങ്ങളിൽ സ്ത്രീകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആഭരണങ്ങൾ, ആഭരണങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ കടകളിൽ കാണാൻ പറ്റില്ലാത്ത ഒന്നാണ്. സുഹൃത്തുക്കളെ, ഇവിടെ ഹോഴ്സ് റൈഡിംഗ് ഉണ്ട്. ഒരു പ്രാവശ്യം ഈ ഗ്രൗണ്ട് ഒന്ന് ചുറ്റി വരാനായിട്ട് 10 റിയാലാണ് ഇവരെ ഈടാക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു വലിയ ഗ്രൗണ്ട് നമുക്ക് കാണാം. ഈ ഗ്രൗണ്ട് മൊത്തം നമുക്ക് കറങ്ങി വരാൻ പറ്റും. പിന്നെ നമ്മുടെ കൂടെ നമുക്ക് തന്നെ റൈഡ് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ തന്നെ പോകാം, ഇല്ലെങ്കിൽ കൂടെ ആള് വരും. എന്തായാലും എനിക്ക് ഇതിനു മുമ്പ് ഹോഴ്സ് റൈഡ് ചെയ്ത് പരിചയമില്ലാത്തത് കൊണ്ട് ഞാൻ റിസ്ക് എടുക്കുന്നില്ല. ഇവരെ ആരെങ്കിലും കൂട്ടിയാണ് ഞാൻ റൈഡിങ്ങിനായിട്ട് ഇറങ്ങുന്നത്. അപ്പൊ നമുക്ക് ഒന്ന് റൈഡ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ബേർഡ് പാർക്കിലെ ഒരു കുതിരാലയത്തിലാണ്. ഇവിടെ ഏകദേശം 7-8ഓളം കുതിരകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിന് കൂടുതൽ കുതിരകൾ ഇവിടെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും മനുഷ്യരുമായിട്ട് നല്ല രീതിയിൽ ഇണങ്ങിയിട്ടുള്ള കുതിരകളാണ് ഇവിടെ ഉള്ളത്. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ ഗാവ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു വിശേഷമായ പാനീയം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ നിന്നും സൗജന്യമായിട്ട് കിട്ടിയതാണ് ഈ പാനീയം. ഇത് ഒരു പ്രത്യേക തരം ടേസ്റ്റ് ആണ്. ചായയോ കാപ്പിയോ പോലെയൊന്നും അല്ല. ഇത് നമ്മളൊരു ഇഞ്ചി ചായ ഒക്കെ കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അനുഭവം പോലെ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് ഇതിനുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നതിന്റെ പുറകുവശത്ത് കാണുന്നത് ടെന്റാണ്. നമുക്കിവിടെ ഒരു 3-4 ടെന്റോളം ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ അറബ് രാജ്യങ്ങളിൽ വന്നിട്ടുള്ള വിസിറ്റ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും. ഇവിടെ വീക്കെൻഡ്സിലെല്ലാം പുറത്തു പോകുമ്പോൾ ഇതുപോലുള്ള ടെന്റ് അടിക്കാനുള്ള സാമഗ്രികളുമായിട്ടാണ് എല്ലാവരും പുറത്തു പോകാറ്. എന്നിട്ട് അവര് നല്ല സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് അവിടെ ടെന്റ് അടിച്ച് ഭക്ഷണമൊക്കെ അവിടെ തന്നെ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു സാഹചര്യം അറബ് രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു തണുപ്പുള്ള കാലാവസ്ഥയാണ്. ഇവിടെ വരുന്നവർക്ക്, വിനോദസഞ്ചാരികൾക്ക് വിശ്രമിക്കാൻ വേണ്ടിയുള്ള ഒരു ടെന്റാണിത്. നമ്മളിനി ഈ സ്ഥലത്തെ പ്രധാന ആകർഷണമായ ബേർഡ്സ് പാർക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇപ്പോൾ എൻട്രൻസിൽ തന്നെ നമുക്ക് കാണാം ഇവിടെ ഒത്തിരി പുല്ലുകളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളീ പറയിൽ കാണുന്ന ഈ ഒരു കുറ്റിച്ചെടിയിലൊക്കെ ബേർഡ്സ് ഇരിക്കുന്നുണ്ട്. പിന്നെ ഒന്നും പറന്നു പോയതാണ്. അകത്തേക്ക് നോക്കുമ്പോൾ പല കൂടുകളിലൊക്കെ ആയിട്ട് ബേർഡ്സിനെ സംരക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് അതൊക്കെ ഒന്ന് അടുത്ത് കാണാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു മരുഭൂമിയുടേതായ എല്ലാ ദൃശ്യഭംഗിയും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഇത് ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം നമ്മൾ ഈ പറഞ്ഞ നാട്ടിലുള്ളവരാണ് സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഉള്ള മരുഭൂമിയിലെ മണൽ കൂനകളാണിത്. അപ്പൊ ഇപ്പൊ നമ്മളായിരിക്കുന്ന ഈ തബൂക്കിൽ തന്നെ ടൗണിനോട് ചേർന്നൊന്നും ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാലും ഇവിടെ വന്ന ഇതൊരു കൂനയായിട്ട് ഒരു വലിയ ഒരു നമ്മുടെ വാഗമണിലൊക്കെ ഉള്ള മൊട്ടക്കുന്ന് പോലെ ഇങ്ങനെ ഒരു മണൽക്കൂന കിടക്കുന്നത് നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്. കോട്ടിനായിട്ടാണ് നിൽക്കുന്നത്. എങ്കിലും നല്ല തണുപ്പും നല്ല കാറ്റുമുണ്ട്. എന്തായാലും ഒരു മരുഭൂമിയുടെ എല്ലാവിധ ഭംഗിയും നമുക്ക് ആസ്വദിക്കാൻ ഈ ഒരു സ്ഥലത്ത് നിന്ന് പറ്റും. ഈ കുന്നിന് ചുറ്റുമായിട്ട് നമുക്ക് മലനിരകൾ കാണാം, ചെറിയ ചെറിയ ടൗൺഷിപ്പുകൾ കാണാം. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു ബേർഡ് സാഞ്ചുറി വന്നപ്പോൾ ബേർഡുകളെ കണ്ടു, അതുപോലെ മ്യൂസിയം കണ്ടു. അതോടൊപ്പം തന്നെ നമ്മൾ വന്ന യാത്ര വെറുതെ ആകാത്ത രീതിയിൽ ഒരു മണൽക്കൂന അല്ലെങ്കിൽ ഒരു മണൽ കുന്നും കൂടെ കാണാൻ, ഒരു മരുഭൂമിയുടെ ദൃശ്യഭംഗി കൂടെ ആസ്വദിക്കാനുള്ള എല്ലാ ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്നവരെ ഏറ്റവും ഹാപ്പി ആയിട്ട് തന്നെ ചെലവഴിക്കുന്ന ഇവിടെ വരെ എത്തുവാനായിട്ട് തബുക്കിൽ നിന്ന് 25 കിലോമീറ്റർ താണ്ടി വരുന്നത് ഒരിക്കലും ഒരു വേസ്റ്റ് ആവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു. ഏകദേശം തീരാറായി. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ പലതരം വർണ്ണങ്ങൾ കൊണ്ട് ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കാൻ നമുക്ക് കാണാം. നല്ല തണുത്ത കാറ്റുണ്ട്. എന്തായാലും നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ യാത്രയുടെ തുടക്കത്തിൽ കുടിച്ചതുപോലെ ഗാവ ഇവിടെ നമുക്ക് കുടിക്കാനായിട്ട് അവർ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അത് കുടിച്ച ശേഷം നമുക്ക് ഇവിടുന്ന് പുറത്ത് കിടക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഇവിടുത്തെ ഓൾമോസ്റ്റ് സ്ഥലങ്ങളൊക്കെ കണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും തബൂക്കിൽ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു വൈകുന്നേരം ഇവിടെ വന്ന് രാത്രിയോടുകൂടി ഒരു 2-3 മണിക്കൂർ ചെലവഴിച്ച് കുടുംബമായിട്ട് ചെലവഴിക്കാൻ പറ്റിയ എല്ലാവിധ നല്ല സേഫ്റ്റിയുള്ള സ്ഥലമാണിത്. അപ്പോൾ ഈ വീഡിയോ അങ്ങനെ വരുന്നവർക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിവേ, താങ്ക്സ് ഫോർ വാച്ചിങ്.